ഹായ് ഫ്രണ്ട്സ്, PSC അക്കാഡമി മാസ്റ്ററിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ 2-3 ലെസണുകളായിട്ട് 2-3 വീഡിയോസിലായിട്ട് നമ്മൾ കെമിസ്ട്രിയിലെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യമേ കുറച്ച് ക്വസ്റ്റ്യൻസ് പറയുന്നു, നിങ്ങൾ ആൻസേഴ്സ് ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷൻസുമാണ് നമ്മൾ പറയുന്നത്. 10-12 ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഒരു ദിവസം ചെയ്യുന്നുള്ളൂ. അതിൻ്റെ എക്സ്പ്ലനേഷനോട് കൂട്ടിയാണ് പറയുന്നത്. നമ്മുടെ PSC, RRB എല്ലാ പരീക്ഷകൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ളതാണ് നമ്മൾ ക്ലാസ്സുകൾ ഓരോ വീഡിയോയിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ NTPC പോലുള്ള പരീക്ഷകൾക്ക് അതിൻ്റെ ഇച്ചിരി ആ ലെവൽ കൂടിയ രീതിയിൽ നമുക്ക് വേണം. ആ ലെവലിൽ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ PSC, LGS, LDC, അതുപോലെ യൂണിഫോം പോസ്റ്റുകൾ ഇപ്പോൾ വിളിച്ചേക്കുന്നത്, അതുപോലെ തന്നെ LP UP പരീക്ഷകൾക്കൊക്കെ എല്ലാം ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ എല്ലാ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം ഏത്? ഫ്രാൻസിയം, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏത്? ഫ്ലൂറിൻ, നൈട്രജൻ, സൾഫർ, ഫോസ്ഫറസ്. ഈ 2 ക്വസ്റ്റ്യനും നമ്മുടെ PSCയും റെയിൽവേയും ഒരുപാട് ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഏറ്റവും കൂടുതൽ വൈദ്യുത് ഋണത, ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള മൂലകം ഏത്? ഇതും PSC ചോദിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഉള്ള മൂലകം ഏതെന്ന് PSC ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, ഫ്ലൂറിൻ. മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? പൊട്ടാസ്യം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ബ്രോമൈഡ്, പൊട്ടാസ്യം അയഡൈഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥ ഏത്? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥ ഏതെന്നാണ് അടുത്ത ചോദിച്ചിരിക്കുന്നത്. ഞാൻ ടൈപ്പ് ചെയ്തിട്ടേക്കാം. ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥ ഏത് എന്നാണ് ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ വായിക്കുകയാണ്, നമുക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഓപ്ഷൻസ്: A ഓപ്ഷൻ +1, B ഓപ്ഷൻ -1, C ഓപ്ഷൻ +7, D ഓപ്ഷൻ -7. അടുത്ത ക്വസ്റ്റ്യൻ, ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? ടിങ്ചർ അയഡിൻ, സിൽവർ ബ്രോമൈഡ്, സിൽവർ ക്ലോറൈഡ്, സിൽവർ അയഡൈഡ്. അടുത്ത ക്വസ്റ്റ്യൻ, മുറിവുകൾ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? സിൽവർ അയഡൈഡ്, സിൽവർ ക്ലോറൈഡ്, അയഡോഫോം, സിൽവർ ബ്രോമൈഡ്. ഓസോൺ കൂടയെ തകർക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? ക്ലോറോഫ്ലൂറോ കാർബൺ, ഹൈഡ്രജൻ അയഡൈഡ്, സോഡിയം അയഡൈഡ്, ഹൈഡ്രജൻ ക്ലോറൈഡ്. അടുത്തത്, ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന ലോകം? സ്വർണം, അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്. ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കുന്ന ക്വസ്റ്റ്യൻസുകൾ. ഇതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് എത്രയും നമ്മൾ നോക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യുക. അപ്പം ഇനി നമുക്കിതിൻ്റെ ആൻസേഴ്സ് നോക്കാം. അതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെ നമ്മുടെ PSC പരീക്ഷകൾക്കും അതുപോലെ തന്നെ റെയിൽവേ പരീക്ഷകൾക്കും ആവശ്യമായിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി പോർഷൻസ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ PSC പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി, അതുപോലെ തന്നെ ജോഗ്രഫിയുടെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സയൻസിൽ കെമിസ്ട്രിയുടെയും ജോഗ്രഫിയുടെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ മാറി മാറി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആദ്യം തരും, പിന്നീട് അതിൻ്റെ ആൻസേഴ്സും വിത്ത് എക്സ്പ്ലനേഷൻസ് കൂടി നമ്മൾ പറയുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റെയിൽവേയുടെ പരീക്ഷകളും അതുപോലെ തന്നെ PSC പ്രത്യേകിച്ചും യൂണിഫോം പോസ്റ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കുണ്ടെങ്കിൽ, അതുപോലെ തന്നെ LP UP പരീക്ഷകൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൂടി ആവശ്യമാണ്. അതിന് നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും നിങ്ങൾ ചെയ്യുക.
നിങ്ങൾ ഓരോ വീഡിയോസും നിങ്ങൾ കാണുമ്പോൾ അതിനകത്ത് ക്വസ്റ്റ്യൻ തരുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള ടോപ്പിക്കുകളൂടെ ആഡ് ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം നോക്കാവുന്ന അത്രയും കാര്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ബാക്കി നമുക്ക് പിന്നെ പറയാം. നമുക്കിനി ഉത്തരങ്ങൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം ഏത്? താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം ഏത്? ഓപ്ഷൻസ്: ഫ്രാൻസിയം, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ. ഇതിൻ്റെ ഉത്തരം ഫ്രാൻസിയമാണ്. ഫ്രാൻസിയത്തിനാണ് ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം. ഫ്രാൻസിയമാണ് ഏറ്റവും വലിയ ആറ്റമുള്ള മൂലകം എന്നോർത്ത് വെക്കുക. PSC ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ് ഫ്രാൻസിയം. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കുറഞ്ഞ മൂലകവും ഫ്രാൻസിയമാണ്. ഇലക്ട്രോ പോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഫ്രാൻസിയം, കുറഞ്ഞ മൂലകവും ഫ്രാൻസിയമാണ്. അത് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഫ്രാൻസിയത്തെക്കുറിച്ച് നമുക്ക് 1-2 കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളിലൊന്നാണ് ഫ്രാൻസിയം. ഓർത്ത് വെക്കുക. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളിലൊന്നാണ് ഫ്രാൻസിയം. ബാക്കി മെർക്കുറി, സീസിയം, ഗാലിയം ഇവയാണ് സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങൾ. അതൊന്ന് ഓർത്ത് വെക്കുക. ബാക്കി നമ്മൾ ഹൈഡ്രജന്, ഓക്സിജന്, നൈട്രജന് ഇവയെല്ലാം കഴിഞ്ഞ ലെസണുകളിൽ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. അപ്പം പറയാത്ത കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ ഇവയെക്കുറിച്ച് നമ്മൾ റെയിൽവേ പരീക്ഷകൾക്ക് ചോദിക്കുന്ന കാര്യങ്ങളും PSC പരീക്ഷകൾക്ക് ചോദിക്കുന്ന കാര്യങ്ങളും ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസിനകത്ത് വർക്കൗട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കേട്ടിട്ടില്ലാത്തവർ അതൊന്ന് കേട്ട് നോക്കുക. നമുക്ക് ഇത് സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾക്ക് നമ്മൾ ഇത് തന്നെ പറഞ്ഞത് തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ഇറിറ്റേഷൻ ആകും. അതുകൊണ്ടാണ് നമ്മൾ ഫ്രാൻസിയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അത് ആദ്യം പറഞ്ഞത്. ബാക്കി ഓക്സിജൻ, നൈട്രജൻ, ഹൈഡ്രജൻ എന്നിവയെക്കുറിച്ച് നിങ്ങൾ മറ്റേ വീഡിയോസിൽ നോക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഫ്ലൂറിൻ, നൈട്രജൻ, സൾഫർ, ഫോസ്ഫറസ്. ഇതിൻ്റെ ഉത്തരം ഫ്ലൂറിനാണ്. ഫ്ലൂറിനാണ് ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം. ഓർത്ത് വയ്ക്കുക. ഫ്ലൂറിന് 17ാം ഗ്രൂപ്പ് മൂലകങ്ങളാണെന്നുകൂടി ഓർത്ത് വെക്കുക. ഫ്ലൂറിന് 17ാം ഗ്രൂപ്പ് മൂലകങ്ങളാണെന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ക്വസ്റ്റ്യനിലെ ഫ്രാൻസിയം ആണെങ്കിൽ 1ാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. അതായത് ആൽക്കലി മൂലകങ്ങളിൽ വരുന്നതാണ് ഫ്രാൻസിയം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ ഫ്ലൂറിന് ഹാലജൻ ഗ്രൂപ്പിൽ വരുന്നതാണ് ഫ്ലൂറിൻ. അത് 17ാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് എന്നതുകൂടി ഓർത്ത് വയ്ക്കുക. ബാക്കിയുള്ള സൾഫർ, നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും കൂടുതൽ വിദ്യുത് ദൃഢത അല്ലെങ്കിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ആണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ്: ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, ഫ്ലൂറിൻ. ഇതിൻ്റെ ഉത്തരം ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതലുള്ള മൂലകമാണ് ഫ്ലൂറിൻ. ഫ്ലൂറിൻ്റെ ആറ്റോമിക നമ്പർ 9 ആണെന്നുകൂടി ഓർത്ത് വയ്ക്കുക. ഫ്ലൂറിൻ്റെ ആറ്റോമിക നമ്പർ 9 ആണ്. അതുകൂടി ഓർത്ത് വയ്ക്കുക. ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഫ്ലൂറിൻ എന്നത് ഓർത്ത് വയ്ക്കുക. ബാക്കി ഓക്സിജൻ, നൈട്രജൻ, ഹൈഡ്രജൻ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മയക്കുമരുന്നിനായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? പൊട്ടാസ്യം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ബ്രോമൈഡ്, പൊട്ടാസ്യം അയഡൈഡ്. ഇതിൻ്റെ ഉത്തരം പൊട്ടാസ്യം ബ്രോമൈഡാണ്. പൊട്ടാസ്യം ബ്രോമൈഡാണ് നമ്മുടെ മയക്കുമരുന്നിനായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം. ഓർത്ത് വയ്ക്കുക. ഇന്ദുപ്പ് എന്ന് പറയുന്നതാണ് പൊട്ടാസ്യം ക്ലോറൈഡ്. ഈ പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന് പറയുന്നത് ഇന്ദുപ്പാണ്. അത് ഓർത്ത് വയ്ക്കുക. സോഡിയം ക്ലോറൈഡ് എന്നുള്ളത്
സോഡിയം ക്ലോറൈഡ് എന്നുള്ളത് കറിയുപ്പ്, റോക്ക് സാൾട്ട് അല്ലെങ്കിൽ കല്ലുപ്പ്, ഇതാണ് സോഡിയം ക്ലോറൈഡ്. ഇന്ദുപ്പ് എന്ന് പറയുന്നത് പൊട്ടാസ്യം ക്ലോറൈഡാണ്, അതുകൂടെ ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥ ഏത്? എ ഓപ്ഷൻ +1, ബി ഓപ്ഷൻ -1, സി ഓപ്ഷൻ +7, ഡി ഓപ്ഷൻ -7. ഇതിൻ്റെ ഉത്തരം ബി ഓപ്ഷനാണ്, -1 എന്നുള്ളതാണ് ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥ. അതോർത്ത് വയ്ക്കുക. ഹാലജനുകളുടെ ഗ്രൂപ്പ് നമ്പർ 17 ആണെന്ന് ഓർത്ത് വയ്ക്കുക. ആൽക്കലി ലോഹങ്ങളുടെ ഓക്സീകരണാവസ്ഥയാണ് +1, അതോടെ ഓർത്ത് വയ്ക്കുക. ആൽക്കലി ലോഹങ്ങളുടെ ഓക്സീകരണാവസ്ഥ +1 ആണ്. എന്നാൽ ഹാലജനുകളുടെ സാധാരണ ഓക്സീകരണാവസ്ഥയാണ് -7. ആൽക്കലി ലോഹങ്ങളുടെ ഓക്സീകരണാവസ്ഥ +1, അതോടെ ഓർത്ത് വയ്ക്കുക. ഹാലജൻ ഗ്രൂപ്പിൻ്റെ നമ്പറാണ് 17. ഹാലജൻ ഗ്രൂപ്പിലെ മൂലകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്ലോറിന്, ക്ലോറിന്, ബ്രോമിൻ, ഫ്ലോറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ, അസറ്റാറ്റിൻ. ഇത്രയാണ് ഹാലജൻ ഗ്രൂപ്പിലെ മൂലകങ്ങൾ. ഓർത്ത് വയ്ക്കുക. ഫ്ലോറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ, അസറ്റാറ്റിൻ. ഇത്രയാണ് ഹാലജൻ ഗ്രൂപ്പിലെ മൂലകങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം. ഹാലജനുകളുടെ ഓക്സീകരണാവസ്ഥ -1 ആണ്. എന്നാൽ ആൽക്കലി ലോഹങ്ങളുടെ ഓക്സീകരണാവസ്ഥ +1 ആണ്, അതുകൂടെ ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? ടിങ്ചർ അയഡിൻ, സിൽവർ ബ്രോമൈഡ്, സിൽവർ ക്ലോറൈഡ്, സിൽവർ അയഡൈഡ്. ഇതിൻ്റെ ഉത്തരം ടിങ്ചർ അയഡിനാണ് ഔഷധമായി ഉപയോഗിക്കുന്ന ടിങ്ചർ ബ്രോമൈഡാണ് ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം. ഓർത്ത് വയ്ക്കുക. ടിങ്ചർ ബ്രോമൈഡാണ് ഔഷധമായി ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം, അത് ഓർത്ത് വയ്ക്കുക. അയഡിൻ്റെ നിറമാണ് ഇരുണ്ട വയലറ്റ്, അതൊന്ന് ഓർത്ത് വയ്ക്കുക. റൂബി സിൽവർ, അതായത് നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് റൂബി സിൽവർ എന്നറിയപ്പെടുന്നതാണ് സിൽവർ ക്ലോറൈഡ്, അതുകൂടെ ഓർത്ത് വയ്ക്കുക. റൂബി സിൽവർ എന്നറിയപ്പെടുന്നതാണ് സിൽവർ ക്ലോറൈഡ്. അയഡിൻ്റെ നിറം ഇരുണ്ട വയലറ്റ് ആണ്, അതുകൂടെ ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുറിവുകൾ ഉണക്കുന്നതിന് ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? സിൽവർ അയഡൈഡ്, സിൽവർ ക്ലോറൈഡ്, അയഡോഫോം, സിൽവർ ബ്രോമൈഡ്. ഇതിൻ്റെ ഉത്തരം അയഡോഫോം ആണ്. മുറിവുകൾ ഉണക്കാൻ ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തമാണ് അയഡോഫോം, ഓർത്ത് വയ്ക്കുക. അയഡോഫോം രാസപരമായി ട്രൈ അയഡോമീഥൈൻ ആണ്. അയഡോഫോമിൻ്റെ രാസരൂപമാണ് ട്രൈ അയഡോമീഥൈൻ എന്നുള്ളത്, ഓർത്ത് വയ്ക്കുക. അപ്പോൾ സിൽവർ അയഡോഫോമാണ് മുറിവുകൾ ഉണക്കുന്നതിന് ഉപയോഗിക്കുന്ന ഹാലജൻ സംയുക്തം. റെയിൽവേ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ കുടയെ തകർക്കുന്ന ഹാലജൻ സംയുക്തം ഏത്? നമുക്ക് അറിയാം, ഓൾറെഡി അറിയാവുന്ന കാര്യം തന്നെയാണ്. ഓപ്ഷൻസ് പറയാം. ക്ലോറോഫ്ലൂറോ കാർബൺ, ഹൈഡ്രജൻ അയഡൈഡ്, സോഡിയം അയഡൈഡ്, ഹൈഡ്രജൻ ക്ലോറൈഡ്. നമുക്കറിയാം ക്ലോറോഫ്ലൂറോ കാർബനാണ് ഓസോൺ കുടയെ തകർക്കുന്ന ഹാലജൻ സംയുക്തം. അപ്പോൾ ക്ലോറോഫ്ലൂറോ കാർബണിൻ്റെ രാസവാക്യം കൂടെ ഓർത്ത് വെക്കുക, CFC. അതുപോലെ തന്നെ ഓസോൺ കണ്ടുപിടിച്ചത് ക്രിസ്റ്റ്യൻ ഫെഡറിക് ഷോൺ ബെല്ലാണ്. ബെയിലാണ് ഓസോൺ കണ്ടുപിടിച്ചത്. ഓസോൺ പാളി കണ്ടുപിടിച്ചത് ഹെൻറി ബ്രൂസലും ചാൾസ് ഹാബ്രി എന്നിവരാണ്. ഓസോൺ പാളി കണ്ടെത്തിയത് ഹെൻറി ബ്രൂസൽ, ചാൾസ് ഹാബ്രി എന്നിവരാണ്. എന്നാൽ ഓസോൺ കണ്ടെത്തിയത് ക്രിസ്റ്റ്യൻ ഫെഡറിക് ഷോൺബെയിൻ ആണ്, ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺബെയിൻ ആണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഓസോൺ പാളി അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത് 20 മീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിലാണ്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗികരണം ചെയ്യുന്നു. ഓസോൺ പാളിയുടെ നിറം ഇളം നീലയാണ്, ചോദിച്ച ക്വസ്റ്റ്യനാണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ഡോപ്സൺ യൂണിറ്റ്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് ഡോപ്സൺ യൂണിറ്റ്. ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഹാലോൺ, കാർബൺ മോണോക്സൈഡ്, ക്ലോറിൻ തുടങ്ങിയവ ഓസോൺ പാളിക്ക് ശോഷണം ഉണ്ടാക്കുന്നു. ക്ലോറോഫ്ലൂറോ കാർബൺ, ഹാലോണ്,
കാർബൺ മോണോക്സൈഡ്, ക്ലോറിൻ തുടങ്ങിയവ ഓസോൺ പാളിക്ക് ശോഷണം ഉണ്ടാക്കുന്നു. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിയന്ത്രിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ ഉടമ്പടി. അതോടെ ഓർത്ത് വയ്ക്കുക. മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ചത് 1987 സെപ്റ്റംബർ 16 എന്നാൽ മോൺട്രിയൽ ഉടമ്പടി നിലവിൽ വന്ന വർഷം 1989 ജനുവരി 1 മോൺട്രിയൽ സമ്മേളനം നടന്ന നഗരമാണ് വിയറ്റ്നാം. അത്ര ഓർത്ത് വയ്ക്കുക. ഒന്നുകൂടെ ഞാൻ പറയാം. ഓസോൺ പാളി കണ്ടെത്തിയ വ്യക്തിയാണ് ചാൾസ് ഹാബ്രിയും ഹെൻറി ബ്രൂയിസണും. എന്നാൽ ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺ ബെയ്ൻ ആണ്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി അന്തരീക്ഷത്തിലെ 20 മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിലാണ്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നതാണ് ഓസോൺ പാളികൾ. ഓസോൺ പാളി കണ്ടെത്തിയ വ്യക്തിയാണ് ചാൾസ് ഹാബ്രിയും ഹെൻറി ബ്രൂയിസണും. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്നു. ഓസോൺ പാളിയുടെ നിറം ഇളം നീലയാണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16 ഈ സെപ്റ്റംബർ 16 എന്നുള്ളത് മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെച്ച ദിവസമാണ്. 1987 സെപ്റ്റംബർ 16 മോൺട്രിയൽ ഉടമ്പടി ഒപ്പുവെക്കുന്നത്. എന്നാൽ ഇത് നിലവിൽ വരുന്നത് 89 ജനുവരി 1 ഇത് നടന്ന നഗരം വിയറ്റ്നാം ആണ്. അത്ര അവിടെ ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന ലോഹം ഏത്? സ്വർണം, അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്. ഇരുമ്പാണ് ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന ലോഹം. മനുഷ്യൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ലോഹവും ഇരുമ്പാണ്. അത്ര അവിടെ ഓർത്ത് വയ്ക്കുക. ആ കൂടെ തന്നെ നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളോട് നോക്കാം. എന്നാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഹീലിയമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം നൈട്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജനും അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനുമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിലിക്കണാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലിക്കണാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മൂലകമാണ് അസിറ്റാറ്റിൻ. അതോട് ഓർത്ത് വയ്ക്കുക. മനുഷ്യന് ആദ്യമായി ഉപയോഗിച്ച് തുടങ്ങിയ ലോഹമാണ് ചെമ്പ്. എന്നാൽ ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ സ്വർണ്ണമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അതും ഇരുമ്പാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. ഭൂമിയുടെ അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. അത്ര ഓർത്ത് വയ്ക്കുക. ഇത്രമേ നമ്മൾ ഇന്ന് നോക്കുന്നുള്ളൂ. ബാക്കി നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കി വെക്കുക. ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ് നോക്കി വെക്കുക. നമ്മുടെ റെയിൽവേക്കും PSC പരീക്ഷകൾക്കെല്ലാം ഒരുപോലെ ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായി പഠിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെയായിരിക്കും. താങ്ക് യു.